എൻ്റെ ഇളയ സഹോദരൻ കുടുംബവും എത്രയോ നാളായിട്ട് എൻ്റെ കൂടെ ഉണ്ട്. അവരാണ് എന്നെ നോക്കുന്നതും എൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതും ഒക്കെ അവർ തന്നെയാണ്. കുടുംബാംഗങ്ങളോ ബന്ധുക്കളോ ആരും നോക്കാനില്ലാതെ ഒറ്റപ്പെട്ട ജീവിതം നയിക്കുകയാണെന്ന സമൂഹ മാധ്യമങ്ങളിലെ വാർത്തയെ തള്ളി നടി കവിയൂർ പൊന്നമ്മ. തൻ്റെ ഇളയ സഹോദരനും കുടുംബത്തിനും ഒപ്പമാണ് വർഷങ്ങളായി താമസിക്കുന്നതെന്നും അവരാണ് തൻ്റെ കാര്യങ്ങൾ നോക്കുന്നതെന്നും കവിയൂർ പൊന്നമ്മ ന്യൂസ് ചാനലിനോട് പറഞ്ഞു. ഒരു പണിയുമില്ലാത്ത ആളുകളാണ് തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതെന്നും ഇക്കാര്യത്തിൽ കൂടുതലൊന്നും പറയാനില്ലെന്നും മലയാളത്തിൻ്റെ പ്രിയ അമ്മ വെളിപ്പെടുത്തി. എൻ്റെ ഇളയ സഹോദരനും കുടുംബവും എത്രയോ നാളുകളായി എൻ്റെ കൂടെയുണ്ട്. അവരാണ് എന്നെ നോക്കുന്നതും എൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതും. ഈ വരുന്നതൊക്കെ തെറ്റായ വാർത്തകളാണ്. ഒരു പണിയുമില്ലാത്ത കുറേ ആളുകൾ അവരോട് എന്തു പറയാൻ, സന്തോഷത്തോടെ പോകുന്നു, വളരെ സന്തോഷം, കവിയൂർ പൊന്നമ്മ പറഞ്ഞു. മലയാള സിനിമയിൽ 65 വർഷം പൂർത്തിയാക്കിയ കവിയൂർ പൊന്നമ്മ വടക്കൻ പറവൂർ കരിമാളൂരിലെ വസതിയിൽ വിശ്രമ ജീവിതത്തിലാണിപ്പോൾ. ശാരദയും സീമയും അമ്മയിൽ നിന്ന് ഇടവേള ബാബുവും അമേരിക്കയിൽ നിന്നും മകളും വിശേഷങ്ങൾ അന്വേഷിച്ച് വിളിക്കുന്നുണ്ട്. ഇതിനിടെ വീട്ടിലെത്തിയ അതിഥികളിൽ ഒരാൾ പകർത്തിയ കവിയൂർ പൊന്നമ്മയുടെ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇതോടെയാണ് അവർ ഒറ്റപ്പെട്ട ജീവിതം നയിക്കുകയാണെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചത്. KPSC യുടെ മൂലധനം എന്ന നാടകത്തിലൂടെ നാടകരംഗത്തെത്തി തോപ്പിൽബാസിയെയാണ് പൊന്നമ്മ അഭിനയകലയുടെ ഗുരുവായി കാണുന്നത്. നിലവിൽ 77 വയസ്സാണ് താരത്തിനുള്ളത്. അടുത്തിടെയായി നിരവധി വാർത്തകളാണ് താരത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. എല്ലാവരാലും തഴയപ്പെട്ട് പ്രിയ നടി ഒറ്റയ്ക്ക് വാർദ്ധക്യം ചിലവഴിക്കുന്നുവെന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ വന്നിരുന്നത്. ഇത്രയും വർഷങ്ങൾ കൊണ്ട് 700-ൽ പരം സിനിമകളിലാണ് പൊന്നമ്മ ചേച്ചി അഭിനയിച്ചിട്ടുള്ളത്. 4 തവണ ഏറ്റവും മികച്ച 2-ാമത്തെ നടിക്കുള്ള സംസ്ഥാന അവാർഡും ലഭിച്ചിട്ടുണ്ട്. 2021 റിലീസ് ചെയ്ത ആണും പെണ്ണും എന്ന ആന്തോളജി ചിത്രമാണ് കവിയൂർ പൊന്നമ്മയുടേതായി അവസാനം തിയേറ്ററുകളിലെത്തിയ സിനിമ. 1962 ശ്രീരാമ പട്ടാഭിഷേകം എന്ന സിനിമയിലാണ് ആദ്യമായി കവിയൂർ പൊന്നമ്മ അഭിനയിക്കുന്നത്. രാവണനായി കൊട്ടാരക്കര ശ്രീധരൻ നായർ എത്തിയപ്പോൾ സുന്ദരിയായ മണ്ഡോദരിയായത് കവിയൂർ പൊന്നമ്മയായിരുന്നു. സിനിമാ നിർമ്മാതാവായിരുന്ന മണിസ്വാമിയാണ് പൊന്നമ്മയുടെ ഭർത്താവ്. 1965 ചെന്നൈയിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. ധർമ്മയുദ്ധം, മനുഷ്യബന്ധങ്ങൾ, രാജൻ പറഞ്ഞ കഥ, ആഴി, അലയാഴി തുടങ്ങി സിനിമകളുടെ സംവിധായകനുമായിരുന്നു മണിസ്വാമി. ഇരുവർക്കും ഒരു മകളാണുള്ളത്. മലയാള സിനിമാ രംഗത്തെ മിക്ക പ്രമുഖ നടന്മാരുടെയൊക്കെ അമ്മയായി കവിയൂർ പൊന്നമ്മ വേഷമിട്ടിട്ടുണ്ടെങ്കിലും മോഹൻലാലിൻ്റെ അമ്മയായുള്ള വേഷങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു. കവിയൂർ പൊന്നമ്മയുടെ മകനാണ് മോഹൻലാൽ എന്നുപോലും സോഷ്യൽ മീഡിയ വരും മുമ്പ് പലരും വിശ്വസിച്ചിരുന്നു.